ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു, ആങ്കർ ആയിരുന്നു, ഇപ്പൊ ആക്ടിങ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷണങ്ങളുണ്ട്. അപ്പോ ഈ ഒരു ഫീൽഡിലേക്ക് വന്നപ്പോ നമ്മളെപ്പോഴും കാണുന്ന ഒരു പ്രോഗ്രാം ആയിരുന്നു ജഗതി വേഴ്സസ് ജഗതിയൊക്കെ. അപ്പൊ അങ്ങനെ നമുക്ക് എപ്പോഴും നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ഒരു മുഖമാണ്. എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്കൊക്കെ എത്താനുള്ള ഒരു പ്രചോദനമൊക്കെ എന്തായിരുന്നു? പ്രചോദനം നമുക്ക് മുന്നേ പോയ ആൾക്കാര് അവതരിപ്പിക്കുന്നതും അഭിനയിക്കുന്നതും ഒക്കെ കാണുകയും അതുപോലെയൊക്കെ ആകാൻ എവിടെയൊക്കെ ഒരു കൊതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ഞാൻ ഇവിടെ എത്തിപ്പെടും എന്നുള്ളൊരു ചിന്തയൊന്നും ഇല്ലായിരുന്നു. പിന്നെ മിമിക്രി ചെയ്യുമായിരുന്നു. അത് ഈ ഒരു സംഭവം കാണുമ്പോൾ നമ്മൾ ഞാൻ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് ഉർവശി ചേച്ചിയാ കുഞ്ഞിലേ. തങ്കത്തേരുണ്ടോ, തങ്കത്തോണി, തങ്കത്തേരുണ്ടോ, മറ്റേ ഇതിലെ ജയറാമേട്ടൻ മുടിവെട്ടുകാരനൊക്കെ ആയിട്ട് അതില് ഉറവി ചേച്ചി ഇങ്ങനെ പാവാടയൊക്കെ പിടിച്ചിട്ട് ഒരു ഓട്ടോ ഉണ്ട്, കുണുങ്ങി കുണുങ്ങി പോകുന്ന, അതൊക്കെയാണ് ഞാൻ ആദ്യം ഇങ്ങനെ അനുകരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുതിർന്നപ്പോ കലാഭവന്റെ ഈ വീഡിയോ കാസറ്റ്, അന്ന് വീഡിയോ ഇതൊക്കെയല്ലേ, VCD VCR, അതിലൊക്കെ കൊച്ചച്ചൻ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് കാസറ്റ് കൊണ്ടുവരും. അതിട്ടിട്ട് ഈ നടന്മാരുടെ വീട്ടിലെ നായ്ക്കൾ കുറയ്ക്കുന്ന സംഭവം അത് കുറേ അങ്ങ് ചെയ്യുമായിരുന്നു. അതൊക്കെ എനിക്ക് പെട്ടെന്ന് കിട്ടി. പിന്നെ ഒരു സീരിയസ് ആയിട്ട് എടുത്തിട്ടൊക്കെയാണ്. പിന്നെ അവിടുത്തെ പണ്ട് ഒരുപാട് ക്ലബ്ബുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ റിയാലിറ്റി ഷോയും കാര്യങ്ങളും നമ്മുടെ കാലഘട്ടത്തിൽ. അപ്പം ആ ക്ലബ്ബുകൾ ഉള്ള സമയത്ത് കേരളോത്സവം അവിടെയൊക്കെ പോയിട്ട് പെർഫോം ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ആ നമുക്കും ഈ പരിപാടിയൊക്കെ പറ്റും, പ്രൈസ് കിട്ടും, ചിലപ്പോൾ കിട്ടൂല, കൊള്ളാം, അപ്പൊ ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്നപ്പോഴുള്ള ക്ലബ്ബുകൾ വെട്ടി വിളക്ക് ഇതൊക്കെ പ്രൈസ് കിട്ടും. അങ്ങനെ ഞാൻ കുറച്ചുകൂടെ മുതിർന്നു. അപ്പൊ എന്നെ പഠിപ്പിച്ച ഒരു സാറുണ്ട്. ആ സാറന്ന് സൂര്യ TV യുടെ പ്രൊഡ്യൂസറായിരുന്നു, പ്രോഗ്രാം പ്രൊഡ്യൂസർ. സാറ് ജഗതി വേഴ്സസ് ജഗതിയുടെ പ്രൊഡ്യൂസറായിരുന്നു. അപ്പൊ ജയസൂര്യ അന്ന് വിനയൻ സാറിന്റെ, ജയസൂര്യ ആയിരുന്നു അത് അവതരിപ്പിച്ചോണ്ടിരുന്നത്. അപ്പൊ ജയസൂര്യ വിനയൻ സാറിന്റെ പടത്തിലേക്ക് പോവുകയും പിന്നെ ഒരാള് ഒരു ഓപ്ഷൻ വന്നു അവിടെ. ആര്, ഞാൻ ചെറിയ ചിലരുടെ മെമ്മറിയെ കാണിച്ചു നടക്കുന്നു എന്നുള്ളതല്ലാതെ ഞാനൊരു പ്രോഗ്രാമും കണ്ടിട്ടുമില്ല, ക്യാമറയെ ഫേസ് ചെയ്തിട്ടുമില്ല. അപ്പൊ ഇങ്ങനെ സാറ് പറഞ്ഞു നീ ഒരു ദിവസം സ്ക്രീൻ ടെസ്റ്റിന് വന്നു പറഞ്ഞു. അങ്ങനെ സ്ക്രീൻ ടെസ്റ്റിന് പോയി. ഈസി ഇല്ലേ സ്ക്രീൻ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് നിന്ന് വരുന്നു, ഞാൻ ഇതാണ്, അതാണ് എന്നൊക്കെ പറഞ്ഞാൽ കാര്യം തീർന്നു. ഈസി ആയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പോയി. അത് കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ സാർ പറഞ്ഞു നിന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്, നീ പ്രോഗ്രാം അവതരിപ്പിക്കണം. നമുക്ക് ഇതെങ്ങനെയാണെന്നറിയാമോ? അങ്ങനെ കഴിഞ്ഞ കുറെ എപ്പിസോഡുകളൊക്കെ ഇട്ട് കണ്ടു, ഇങ്ങനെയാണ് അതിന്റെ പാറ്റേൺ എന്നൊക്കെ പഠിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചെടുത്തൊരു 10-30 എപ്പിസോഡ് അത് കറങ്ങി തിരിഞ്ഞു പോയി. അതാണ് ഒരു ഈ രംഗത്തേക്ക് ഒരു കാൽവയ്പ് എന്ന് പറയുന്നത്. അന്ന് എന്ത് നമ്മൾ എന്ത് കൗണ്ടർ പറഞ്ഞാലും ചിരിക്കും ആൾക്കാർ. ഇന്നത്തെ പോലെ ഏത് കൗണ്ടർ, ആ ഈ കൗണ്ടറിന് ചിരിക്കണോ? ഇത് അന്ന് അവൻ പറഞ്ഞ കൗണ്ടർ അല്ലേ ഇവൻ പറയുന്നത്? ഇന്നും ഇഷ്ടം പോലെ അല്ലേ, ഇത്ര കോമഡി പരിപാടികളാണ്.